മിസ് കെവിഎം ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ മുർസിന കേട്ടി. കോവിഡ് കാലം പിന്നിട്ട് കോളേജിൽ ക്ലാസുകൾ പുനരാരംഭിച്ചു. ഒരു അക്കാദമിക വർഷം ഏതാണ്ട് മുഴുവനായി വിഴുങ്ങിയ കോവിഡ് അടച്ചിടലിന് ശേഷം വളാഞ്ചേരി MES KVM കോളേജിൽ ക്ലാസുകൾ പുനരാരംഭിച്ചു. ജൂൺ മുതൽ തന്നെ റെഗുലറായി ഓൺലൈൻ ക്ലാസുകൾ നടക്കുന്നുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോഴാണ് വിദ്യാർത്ഥികൾ ക്യാമ്പസിലെത്തുന്നത്. കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ച് PG ക്ലാസുകളും 3rd year ഡിഗ്രി ക്ലാസുകളും ലാബുകളുമാണ് ഇപ്പോൾ നടക്കുന്നത്. ബോഡി ടെമ്പറേച്ചർ അളക്കാനുള്ള സംവിധാനം, സാനിറ്റൈസർ എന്നിവ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. പുതുക്കിയ സമയക്രമം അനുസരിച്ച് കാലത്ത് 8:30 മുതൽ 1:30 വരെയാണ് റെഗുലർ ക്ലാസുകൾ നടക്കുന്നത്. കോളേജിൽ വരാൻ കഴിയാത്ത 1-2 years ഡിഗ്രി വിദ്യാർത്ഥികൾക്കായി ഓൺലൈൻ ക്ലാസുകളും സജീവമായി നടക്കുന്നുണ്ട്. രാഷ്ട്രത്തിന്റെ 72nd റിപ്പബ്ലിക് ദിനം സമുചിതമായി ആഘോഷിച്ചു. രാഷ്ട്രത്തിന്റെ 72nd റിപ്പബ്ലിക് ദിനം സമുചിതമായി ആഘോഷിച്ചു. കാലത്ത് 8:30 പ്രിൻസിപ്പാൾ ഡോക്ടർ സി രാജേഷ് പതാക ഉയർത്തി. NCC കാഡറ്റുകൾ മാർച്ച് പാസ്റ്റ് നടത്തി. നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്കായി തത്സമയം യൂട്യൂബിലും റിപ്പബ്ലിക് ദിനാഘോഷം സംപ്രേഷണം ചെയ്തിരുന്നു. NSS അംഗങ്ങളും പങ്കുചേർന്ന പരിപാടിയിൽ ഡോക്ടർ കെ മുഹമ്മദ് റിയാസ്, ഡോക്ടർ പ്രീത SR, പ്രൊഫസർ നാജിയ എന്നിവർ സംസാരിച്ചു. തുടർന്ന് മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു. പ്രീമാരിറ്റൽ കൗൺസിലിംഗ് ക്ലാസുകൾ ആരംഭിച്ചു. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ പ്രീമാരിറ്റൽ കൗൺസിലിംഗ് ക്ലാസുകൾ ആരംഭിച്ചു. ചതുർദിന സൗജന്യ വിവാഹപൂർവ്വ കൗൺസിലിംഗ് കോഴ്സ് വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്കൽ ഉദ്ഘാടനം ചെയ്തു. 30 വിദ്യാർത്ഥിനികൾ കോഴ്സിൽ പങ്കെടുത്തു. 4 ദിവസങ്ങളിലായി നടന്ന കോഴ്സിൽ 8 sessions വിദഗ്ധർ ക്ലാസ് എടുത്തു. ഉദ്ഘാടന സമ്മേളനത്തിൽ പ്രിൻസിപ്പൽ ഡോക്ടർ സി രാജേഷ് അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർ നൂർജഹാൻ, പ്രൊഫസർ മുനീറ, പ്രൊഫസർ KP ഹസൻ എന്നിവർ സംസാരിച്ചു. NCCയുടെ നേതൃത്വത്തിൽ കോവിഡ് പ്രതിരോധ സാമഗ്രികൾ വിതരണം ചെയ്തു. NCCയുടെ നേതൃത്വത്തിൽ ദേശീയ തലത്തിൽ നടത്തിവരുന്ന സാമൂഹിക സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കോഴിക്കോട് NCC ഗ്രൂപ്പും 29 കേരള ബറ്റാലിയനും കോളേജിലെ NCC യൂണിറ്റും സംയുക്തമായാണ് കോവിഡ് പ്രതിരോധ സാമഗ്രികൾ വിതരണം ചെയ്തത്. പൊതുജനാരോഗ്യ കേന്ദ്രങ്ങളായ PHC സബ്സെന്റർ കൊട്ടാരം, ആയുഷ് ഹോമിയോപ്പതി എന്നീ സ്ഥാപനങ്ങളിലാണ് വിതരണം നടന്നത്. പ്രിൻസിപ്പൽ ഡോക്ടർ സി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പൊതുജനാരോഗ്യ കേന്ദ്രം മേധാവി ഡോക്ടർ സൽവ, സ്റ്റാഫ് നഴ്സ് അനിത, ഡോക്ടർ ഹാരിഷ, പ്രൊഫസർ നാജിയ KV, അണ്ടർ ഓഫീസർ അബ്ദുൾ ഖാദർ, മറ്റ് NCC കാഡറ്റുകൾ എന്നിവർ പങ്കെടുത്തു. ഗീതുമോൾ ചികിത്സാ സഹായ നിധി കൈമാറി. കോളേജ് അലൂമിനി അസോസിയേഷൻ ഗീതുമോൾ ചികിത്സാ സഹായ നിധിയിലേക്ക് സമാഹരിച്ച തുകയുടെ 2nd ghaduവായ 4,19,644 രൂപയുടെ ചെക്ക് ബന്ധുക്കൾക്ക് കൈമാറി. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിനിയായിരുന്ന ഗീതുമോളുടെ ചികിത്സാ സഹായ നിധിയിലേക്ക് 7,69,644 രൂപയാണ് ഇതുവരെ സമാഹരിച്ച് കൈമാറിയത്. കോളേജ് മാനേജ്മെന്റ് സെക്രട്ടറി പ്രൊഫസർ KP ഹസൻ, പ്രിൻസിപ്പൽ ഡോക്ടർ സി രാജേഷ്, അലൂമിനി അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. കോളേജിലെ PTI ആഭിമുഖ്യത്തിൽ സുവിദ്യ സ്കോളർഷിപ്പ് പദ്ധതിക്ക് തുടക്കമായി. സർക്കാർ സ്കോളർഷിപ്പുകളോ ഫീസ് ആനുകൂല്യങ്ങളോ ലഭിക്കാത്ത ഡിഗ്രി PG വിദ്യാർത്ഥികളിൽ അക്കാദമിക മികവ് പുലർത്തുന്നവർക്കാണ് സുവിദ്യ പദ്ധതി പ്രകാരം സ്കോളർഷിപ്പ് നൽകുന്നത്. പഠനത്തിൽ മുന്നാക്കം നിൽക്കുന്ന 90 വിദ്യാർത്ഥികൾക്കാണ് 1 year സ്കോളർഷിപ്പ് അനുവദിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്കൽ നിർവഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ സി രാജേഷ് അധ്യക്ഷത വഹിച്ചു. മാനേജിംഗ് കമ്മിറ്റി ജോയിന്റ് സെക്രട്ടറി KT മുഹമ്മദ്, PTA വൈസ് പ്രസിഡന്റ് സുരേഷ് പൂവാട്ടുമീത്തൽ, ഡോക്ടർ നെജില TY എന്നിവർ സംസാരിച്ചു. PTA സെക്രട്ടറി പ്രൊഫസർ KK മുനീറ സ്വാഗതവും ട്രഷറർ ഡോക്ടർ KK മുഹമ്മദ് റിയാസ് നന്ദിയും പറഞ്ഞു. കൊമേഴ്സ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വെബിനാർ സംഘടിപ്പിച്ചു. കൊമേഴ്സ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടന്ന മീറ്റ് സക്സസ്ഫുൾ ഓണ്ടർപ്രണർ സീരീസ് വെബിനാർ ഓൺലൈൻ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പ്രിൻസിപ്പാൾ ഡോക്ടർ സി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. TNDA ഇൻഫോസിസ്റ്റം ഡയറക്ടർ മുഹമ്മദ് സഞ്ജാർ പ്രഭാഷണം നടത്തി. ഡിസ്കഷൻ സെഷനിൽ ഡോക്ടർ PC സന്തോഷ് ബാബു സംസാരിച്ചു. പ്രൊഫസർ സിനിജ SR സ്വാഗതവും ഡോക്ടർ നബീൽ റാഷിദ് നന്ദിയും പറഞ്ഞു. കളിക്കളങ്ങൾ വീണ്ടും സജീവമായി. കോവിഡ് കാലത്തിന് ശേഷം വീണ്ടും സജീവമായിരിക്കുകയാണ് MES KVM കോളേജിലെ ഫുട്ബോൾ ഗ്രൗണ്ട്. 2020-21 കോളേജ് ബാസ്കറ്റ്ബോൾ ഫുട്ബോൾ ടീമുകളുടെ പരിശീലന ക്യാമ്പുകൾ ആരംഭിച്ചു. ഏപ്രിൽ മാസം നടക്കാനിരിക്കുന്ന യൂണിവേഴ്സിറ്റി ചാമ്പ്യൻഷിപ്പിന് മുന്നോടിയായിട്ടാണ് ക്യാമ്പ് ആരംഭിച്ചത്. കോച്ചുമാരായ റഫീഖ്, ജോബി എന്നിവരുടെ നേതൃത്വത്തിൽ കുട്ടികൾ മത്സരത്തിനായി തയ്യാറെടുത്ത് വരികയാണെന്ന് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ പ്രൊഫസർ ദിനിൽ S MES ന്യൂസിനോട് പറഞ്ഞു. ഈ ആഴ്ചത്തെ MES KVM ന്യൂസ് ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണാം.